ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇലക്ട്രിക് കെറ്റിലാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് എളുപ്പത്തിൽ വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഈ ഭാഗം വരെ വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് പ്ലഗിൽ കുത്തി കൊടുക്കണം. ഇതിൽ ഇത്രയും വെള്ളം എടുത്തു. ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്യാം. കുറച്ച് ചൂട് മതിയെങ്കിൽ കുറച്ച് ചൂടായതിന് ശേഷം ഓഫ് ചെയ്യാം. നല്ലവണ്ണം തിളയ്ക്കണമെങ്കിൽ തിളയ്ക്കുമ്പോൾ താനെ ഓഫാവും. വച്ചിട്ടിപ്പോൾ 6 മിനിറ്റായി. വെള്ളം തിളച്ച് തുടങ്ങി. ഇപ്പോൾ നല്ലവണ്ണം തിളച്ച് തുടങ്ങി. ഇപ്പോൾ താനെ ഓഫായി. കറക്റ്റ് 10 മിനിറ്റ് ആയപ്പോൾ വെള്ളം തിളച്ചു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നോട്ടിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. താങ്ക് യു.